ഹായ് ഹലോ, ഇന്നൊരു ദാൽ പാലക് കറിയാണ് ഉണ്ടാക്കുന്നത്. അതിനായി അരക്കപ്പ് തുവരപ്പരിപ്പാണ് എടുത്തിരിക്കുന്നത്. അതൊന്ന് കഴുകി ഒരു കുക്കറിലേക്ക് ഇട്ട് വെള്ളം ഒഴിച്ച് ഒന്ന് വേവിച്ച് വെച്ചിട്ടുണ്ട്. പാലക് ചീര ചെറുതായി അരിഞ്ഞും വെച്ചിട്ടുണ്ട്. ഇനി പരിപ്പ് വേവിച്ചത് ഒരു പാത്രത്തിലേക്ക് മാറ്റാം. അതിലേക്ക് 1/2 ടീസ്പൂൺ വീതം മഞ്ഞൾപ്പൊടിയും ഉപ്പും ചേർക്കാം. ഒന്ന് തിളച്ച് വരുമ്പോൾ അതിലേക്ക് ഈ ചീര അരിഞ്ഞത് കൂടി ഇടാം. ഇനി അതൊന്ന് ഇളക്കിയിട്ട് ഒന്ന് അടച്ചു വെച്ച് വേവിച്ചെടുക്കാം. അത് വേവുമ്പോഴേക്കും ഇതിലേക്ക് ചേർക്കാനായി ഒരു മസാല തയ്യാറാക്കണം. അതൊന്ന് അടച്ചു വെക്കാം. ഒരു പാൻ അടുപ്പത്ത് വെച്ച് ചൂടാക്കി ഓയിൽ ഒഴിച്ചു. 1/2 ടീസ്പൂൺ കടുകിടാം. 1/4 ടീസ്പൂൺ ജീരകം ഇടാം. ഇനി അതിലേക്ക് 1 സ്പൂൺ വെളുത്തുള്ളി അരിഞ്ഞതും ഒരു ചെറിയ കഷ്ണം ഇഞ്ചി അരിഞ്ഞതും കൂടി ഇട്ടു. അത് വഴറ്റിയതിന് ശേഷം അതിലേക്ക് ഒരു സവാള ചെറുതായി അരിഞ്ഞതും 2 പച്ചമുളകും കീറിയിട്ടു. ഇനി ആ സവാള ഒന്ന് സോഫ്റ്റ് ആകുന്നത് വരെ ഒന്ന് വഴറ്റിയെടുക്കണം. 1/4 ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കാം. സവാള ഒന്ന് സോഫ്റ്റ് ആയി വരുമ്പോൾ അതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കണം. 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/2 ടീസ്പൂൺ മല്ലിപ്പൊടി, 1/4 ടീസ്പൂൺ മുളക് പൊടി, 1/4 ടീസ്പൂൺ കായപ്പൊടിയും കൂടി ചേർത്തു. ഇനി ആ പൊടിയെല്ലാം ഒന്ന് വഴറ്റിയെടുക്കാം. ഇനി അതിലേക്ക് ഒരു തക്കാളി ചെറുതായി അരിഞ്ഞത് കൂടി ഇടാം. ആ തക്കാളിയൊക്കെ ഒന്ന് വേവുന്നത് വരെ വഴറ്റിയെടുക്കണം. ഒന്ന് ഇളക്കിയതിന് ശേഷം ഒന്ന് അടച്ചു വെച്ച് വേവിച്ചാൽ മതിയാവും. പെട്ടെന്ന് തന്നെ തക്കാളി വെന്ത് കിട്ടും. ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം. തക്കാളിയൊക്കെ വെന്തിട്ടുണ്ട്. അത് നന്നായി വഴറ്റി കറിയിലേക്ക് ചേർത്ത് കൊടുക്കണം. അപ്പോഴേക്കും ചീരയൊക്കെ വെന്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ഈ വഴറ്റി വെച്ചിരിക്കുന്നതും കൂടി ചേർക്കണം. അതിട്ട് കൊടുക്കാം. ഇനി അത് ചേർത്തൊന്ന് ഇളക്കി ഒന്നുകൂടി ഒന്ന് തിളപ്പിച്ചെടുക്കണം. ഒന്ന് അടച്ചു വെച്ച് കൊടുക്കാം. അതിനുശേഷം അത് ഇളക്കിയെടുക്കാവുന്നതാണ്. ഉപ്പൊക്കെ നോക്കി കുറച്ച് ഉപ്പ് കുറവുണ്ടായിരുന്നു, അത് ഇട്ട് കൊടുത്തു. കറിയൊക്കെ കുറുകി വന്നിട്ടുണ്ട്. ചപ്പാത്തിയുടെ കൂടെയും ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ നല്ലൊരു കറിയാണ്. അങ്ങനെ ദാൽ പാലക് കറി റെഡിയായി. ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. വീഡിയോ കാണുന്നതിനും സപ്പോർട്ട് ചെയ്യുന്നതിനും എല്ലാവരോടും ഒരുപാട് താങ്ക്സ്. താങ്ക് യു.